ഇടുക്കി തൊടുപുഴയിൽ ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന് തീപിടിച്ചു. കോലാനി പഞ്ചവടി പാലത്താണ് സംഭവം. തീ പടരുന്നത് കണ്ട് നിർത്തിയതിനാൽ ബൈക്ക് ഓടിച്ച യുവാവ് രക്ഷപ്പെട്ടു. ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. ഷോർട്ട് സർക്യൂട്ട് ആവാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തൊടുപുഴ കോലാനിയിൽ പഞ്ചവടി പാലത്താണ് ഈ അപകടം നടന്നത്. രാവിലെ 10:30 ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്ക് തീപിടിക്കുന്നത്. ബൈക്കിൽ ഉണ്ടായിരുന്നത് ഒളമറ്റം സ്വദേശി ഇംസനാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ശ്രേയംസിൻ്റെ പേരിലുള്ള ബൈക്കാണ് ബൈക്ക് തീപിടിക്കുന്നത്. അതായത് ചെറിയൊരു ചൂട് അനുഭവപ്പെട്ടപ്പോൾ തന്നെ ഇംസൻ സൈഡിലേക്ക് ഒതുക്കി നിർത്തി ബൈക്കിൽ നിന്ന് ഇറങ്ങിയതിനാൽ വലിയ രീതിയിലുള്ള അപകടം ഒഴിവായി. എന്തായാലും ബൈക്ക് പൂർണ്ണമായും കത്തിനശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഇംസൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഈ സംഭവം? അത് ഞാൻ ഓർമ്മയിൽ വീട്ടിൽ നിന്ന് ടൗണിലേക്ക് പോകണ വഴി ഇങ്ങോട്ട് ഇറങ്ങിയതായിരുന്നു. എൻ്റെ വീട് തൊട്ട് മുകളിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ ടൗണിലേക്ക് മെയിൻ റോഡിലേക്ക് ഇറങ്ങിയ വളവെത്തിയതിനും ചെറുതായിട്ട് കാലിൽ ഹീറ്റ് അടിച്ചായിരുന്നു. ഹീറ്റ് അടിച്ച മെയിൻ കാലിട്ട് ഞാൻ നോക്കിയില്ല, കുറച്ച് മുന്നോട്ട് അങ്ങ് വന്നു. ജസ്റ്റ് നോക്കി നമുക്ക് കാണത്തില്ല തീ കത്തി തുടങ്ങിയ സമയം. കാരണം എഞ്ചിൻ ഹീറ്റായിട്ട് തീ കത്തിയൊരു പ്രോസസ്സായിരുന്നു. അപ്പോഴത്തേനും പെട്ടെന്ന് ഇത് പുക വന്നു തുടങ്ങി. നല്ല ഡാർക്കായിട്ട് പുക വന്നു. പുക വന്നതിന് ഞാൻ അപ്പോൾ ഈ റോഡിൻ്റെ സൈഡിൽ നിന്ന് കട്ടിങ്ങിലേക്ക് മാറ്റി. മാറ്റിയിട്ട് ഞാൻ അപ്പോൾ തന്നെ പെട്രോൾ ടാങ്ക് ഓഫ് സൈഡിലേക്ക് തീ ഇങ്ങനെ എഞ്ചിൻ്റെ വന്ന് തീ ഇങ്ങനെ പുറത്തേക്ക് സ്പ്രെഡായി. അപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് വണ്ടി സൈഡിലേക്ക് ഒതുക്കി പെട്രോൾ ടാങ്ക് ഓഫ് ആക്കി. ഉടനെ തന്നെ തൊട്ടപ്പുറത്ത് ഒരു കട ഉണ്ടായിരുന്നു, അവിടെ പോയി വെള്ളം എടുത്ത് ഒഴിച്ചു. വെള്ളം എടുത്ത് ഒഴിച്ചപ്പോൾ കെട്ടുപോയി. എന്നിട്ട് ഞാൻ തിരിച്ച് അങ്ങോട്ട് റൗണ്ട് അടിച്ച് അങ്ങോട്ട് പോയപ്പോൾ വീണ്ടും അടുത്ത വെള്ളം എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേനും ടാങ്കിൻ്റെ മുകളിലേക്ക് വീണ്ടും തീ ഒരു പിടിച്ചു, സ്പ്രെഡായി മൊത്തം. പിന്നെ മൊത്തം പിടിച്ചപ്പോഴത്തേനും പിന്നെ വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ലാന്ന് മനസ്സിലായി. കാരണം ഒന്നെങ്കിൽ പൊട്ടിത്തിരി എന്താ അവസ്ഥ എന്നറിയാമോ, പെട്ടെന്ന് ഷോക്കായി. നമ്മൾ പ്രതീക്ഷിക്കും നമ്മൾ നോർമലി എല്ലാ ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങി പോണ പോലെ അങ്ങ് ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ തൊട്ടുപുറകെ ഭാരതവൻസിലൊരു ചേട്ടൻ വന്നായിരുന്നു. ആ ചേട്ടൻ വന്ന് സ്നോ അടിച്ചു. സ്നോ അടിച്ച് പക്ഷേ ആ ചേട്ടൻ സ്നോ നിർഭാഗ്യച്ചാൽ അത് തീർന്നു പോയി ആ സമയത്ത്. പിന്നെ വീണ്ടും അങ്ങ് സ്പ്രെഡായി മൊത്തം കത്തി. അപ്പോഴത്തേനും പിന്നെ നാട്ടുകാരെല്ലാവരും കൂടി വന്ന് ഫയർഫോഴ്സിനെ വിളിച്ചു. പിന്നെ എല്ലാം ഓക്കെ ആക്കി. ഇപ്പോൾ ഈ അവസ്ഥയായി. ബൈക്ക് പഴയ ബൈക്കാണോ അതോ പുതിയ ബൈക്കാണോ? ഏതാ ബൈക്ക്? അതാ ബൈക്ക് NS 200. അത് 2017 മുകളിലാണ്. ഞാൻ എടുത്തിട്ട് ഇപ്പോൾ ഒരു 8 മാസമുള്ള ഞാൻ സെക്കൻഡ് എടുത്താണ്. ഞാൻ അപ്പോൾ വർക്കിന് പോകാൻ വേണ്ടിയിട്ട് എടുത്തായിരുന്നു. എന്തായാലും ആ സമയത്ത് ഇറങ്ങാൻ തോന്നിയത് ഒരു അനുഗ്രഹമായിരുന്നു. അതെ, ആ സമയത്ത് ഞാൻ പെട്ടെന്ന് കാലിൽ ഹീറ്റ് അടിച്ചുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ നോർമലി നമ്മളെല്ലാവരും പോകണ പോലെ അങ്ങ് പോകുള്ളൂ. നമ്മൾ നേരെ നോക്കി അങ്ങ് പോകുള്ളൂ. നമ്മൾ താഴത്തേക്ക് നോക്കിയല്ലോ വണ്ടി ഓടിക്കാം. അപ്പോൾ നേരെ നോക്കി പോകുന്ന രീതിയിൽ നോർമലി പെട്ടെന്ന് കാലിലേക്ക് ഹീറ്റ് അടിച്ചുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തി നോക്കി. നോക്കിയപ്പോഴത്തേനും പെട്ടെന്ന് തീ സ്പ്രെഡായി. പിന്നെ ഈ ഒരു സിറ്റുവേഷനിലേക്ക് ആയിപ്പോയി. എന്തായാലും ഓടുന്ന വാഹനങ്ങൾ തീ പിടിക്കുന്നു, അക്കാര്യത്തെ സംബന്ധിച്ച് കൂടുതൽ പരീക്ഷണങ്ങളും അല്ലെങ്കിൽ പഠനങ്ങളും എല്ലാം തന്നെ ഉണ്ടാകേണ്ടതാണ്. പരിഹാര മാർഗ്ഗങ്ങൾ കണ്ടെത്തേണ്ടതുമാണ്. ഇത്തരത്തിൽ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം നേരത്തെ തന്നെ അധികൃതർ നൽകിയിട്ടുമുണ്ട്. എന്തായാലും ഈ കൃത്യസമയത്ത് രക്ഷാപ്രവർത്തനത്തിന് എത്തിച്ചേർന്ന നാട്ടുകാരും ഫയർഫോഴ്സും തന്നെയാണ് ഈ യുവാവിന് രക്ഷകരായത്. തൊടുപുഴയിൽ നിന്ന് ക്യാമറ പേഴ്സൺ ബിൽസങ്കൽ അരുക്കലിനൊപ്പം സിജോ വർഗീസ്, മീഡിയ വൺ. മുസ്ലിം ലീഗ് വയനാട് ജില്ലാ കമ്മിറ്റിക്കെതിരെ രൂക്ഷ മുദ്രാവാക്യങ്ങളുമായി മേപ്പാടിയിൽ യൂത്ത് ലീഗ് പ്രവർത്തകരുടെ പ്രകടനം. മുൻ ജില്ലാ ട്രഷറർ യഹിയ ഖാൻ തലക്കലിനെതിരായ പാർട്ടി നടപടിയിൽ പ്രതിഷേധിച്ചാണ് പ്രവർത്തകർ തെരുവിലിറങ്ങിയത്. യഹിയ ഖാനെതിരായ തുടർച്ചയായ പാർട്ടി നടപടികൾ ഗ്രൂപ്പിസത്തിന്റെ ഭാഗമാണെന്നാണ് ആരോപണം. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷററായിരുന്ന യഹിയ ഖാൻ തലക്കലിനെ കഴിഞ്ഞ ദിവസമാണ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. പാർട്ടി നേതാക്കളെ സമൂഹമാധ്യമത്തിൽ അവഹേളിച്ചു എന്നാരോപിച്ചായിരുന്നു നടപടി. നേരത്തെ സമസ്ത നേതാക്കളെ അപമാനിച്ചു എന്നാരോപിച്ച് ജില്ലാ ട്രഷറർ സ്ഥാനത്ത് നിന്നും യഹിയ ഖാനെ നീക്കിയിരുന്നു. എന്നാൽ KM ഷാജിയുടെ അടുത്ത അനുയായിയായ യഹിയ ഖാനെ രാഷ്ട്രീയമായി നശിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് അദ്ദേഹത്തിനെതിരായ തുടർച്ചയായ നടപടികൾ എന്നാരോപിച്ചാണ് ഒരു വിഭാഗം പ്രവർത്തകർ പ്രതിഷേധിച്ചത്. മേപ്പാടി റിപ്പൺ തലക്കലിൽ നടന്ന പ്രകടനത്തിൽ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് ടി മുഹമ്മദിനെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. യഹിയ ഖാനെതിരായ നടപടി പിൻവലിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നേതൃത്വത്തിനെതിരെ വ്യാപക പ്രതിഷേധമുയർത്താനാണ് പ്രവർത്തകരുടെ തീരുമാനം.